എറണാകുളം ജില്ലയിലേക്ക് വന്നാൽ ആലുവ കുന്നുകരയിൽ ആശയുണ്ട്. ആശാം, ഇപ്പോൾ പുതുതായി തുറന്ന ഷട്ടറുകളുടെ ജലപ്രവാഹം ഇങ്ങോട്ടേക്ക് എത്താൻ ഇരിക്കുന്നതേ ഉള്ളൂ. അങ്ങനെ ഇരിക്കെ തന്നെ ഇപ്പോഴത്തെ സാഹചര്യം എന്താണ്? പ്രിജി, ഞാനിപ്പോൾ ഉള്ളത് പറവൂർ താലൂക്കിലെ കുന്നുകരയിലാണ്. ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ, പ്രളയക്കെടുതി ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നതും ഈ പറവൂർ താലൂക്കിൽ തന്നെയാണ്. പറവൂർ താലൂക്കിലെ കരുമാലൂർ, കുന്നുകര പഞ്ചായത്തുകളിലാണ് ഏറ്റവും കൂടുതൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നതും. ഈ ഭാഗത്തുള്ള പെരിയാറിന്റെ കൈവഴികളും പെരിയാർ കടന്നുപോകുന്ന പ്രദേശമെല്ലാം തന്നെ ഒരു പ്രളയ സമ്മാനം തന്നെയാണ്. ഇപ്പോൾ ഈ കാണുന്നത് പുറപ്പള്ളിക്കാവ് റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ കൈവഴിയായ തോടാണ് ഈ ദൃശ്യങ്ങൾ കാണുന്നത്. ഈ തോട് ഇന്നലെ മുതൽ ഈ ഒരു ചിത്രം തന്നെയാണ് ഈ തോടിന്റെ ഉള്ളത്. സമീപത്തെ പ്രദേശങ്ങളെല്ലാം മുക്കി, നേരത്തെ അരുൺ സിംഗ് പറഞ്ഞതുപോലെ പെരിയാർ പരന്നൊഴുകുന്ന ഒരവസ്ഥ അത് തന്നെയാണ് ഇവിടെ നിന്നും നമ്മൾക്ക് കാണാനാവുന്നത്. ഈ ഇരു കരകളിലുള്ള വീടുകളിലെല്ലാം തന്നെ വെള്ളം കയറി. മാത്രമല്ല, ഇന്ന് രാവിലെ മുതൽ ചെറുതോണി ഡാമിൽ നിന്നുള്ള അധിക വെള്ളം ഇങ്ങോട്ട് ഒഴുകി എത്തിയിട്ടില്ല. എന്നിട്ട് പോലും ഇന്ന് രാവിലെ മുതൽ ഈ ഒരു ജലനിരപ്പ് ക്രമാതീതമായി ഉയരുക തന്നെയാണ്. ഇപ്പോൾ ഏകദേശം ഒരു 3 അടിയോളം തന്നെ ഈ പ്രദേശത്തെല്ലാം ജലനിരപ്പ് ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ഒരു തുരുത്താണ്. ആ തുരുത്ത് പൂർണ്ണമായും ഒറ്റപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇന്നലെ വൈകിട്ടോടുകൂടി പൂർണ്ണമായും ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിൽ തന്നെയാണ് ഈ തുരുത്തുള്ളത്. ഇവിടെ നിന്ന് ബോട്ടിലും മറ്റുമാണ് ആളുകളെ വീടുകളിൽ നിന്ന് ഒഴിപ്പിച്ച് ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റിയത്. ഇത് കുന്നുകരയുടെ മാത്രം ചിത്രമാണ്. ഇതിന് സമ്മാനം തന്നെയാണ് എറണാകുളം ജില്ലയുടെ ആലുവ അടക്കമുള്ള പ്രദേശങ്ങൾ. ആലുവ, കുന്നത്തുനാട്, കോതമംഗലം തുടങ്ങിയ പ്രദേശങ്ങളെല്ലാം തന്നെ സമാനമായ അവസ്ഥ തന്നെയാണ്. ഇനി കൂടുതൽ ഉച്ചയോടുകൂടി ചെറുതോണിയിൽ നിന്നുള്ള കൂടുതൽ വെള്ളം എത്തുന്നതോടുകൂടി ഈ ഒരു ഇപ്പോൾ ഒഴുകുന്ന വെള്ളത്തിന്റെ ഇരട്ടിയോളം തന്നെ വരും എന്നുള്ളൊരു ആശങ്ക തന്നെയാണ് ഈ പ്രദേശവാസികൾക്കെല്ലാം ഉള്ളത്. പക്ഷെ ഒരു ആശ്വാസം, ഒഴുക്ക്, അതിശക്തമായ ഒഴുക്ക് എല്ലാ സ്ഥലത്തും ദൃശ്യമാണ്. ഈ ഒഴുക്ക് തടസ്സപ്പെടാതെ പോകുന്നത് കൊണ്ട് വെള്ളം അങ്ങ് ഒലിച്ചു പോകും എന്നുള്ളൊരു വിശ്വാസം തന്നെയാണുള്ളത്. അത് മാത്രമല്ല, അധികം ആശങ്കയ്ക്ക് പെടേണ്ട ഒരു സാഹചര്യം ഇല്ല എന്ന് തന്നെയാണ് ജില്ലാ ഭരണകൂടവും മറ്റും പറയുന്നത്. മാത്രമല്ല, കൂടുതൽ ദുരിതാശ്വാസ ക്യാമ്പുകളും മറ്റും അതിനുള്ള തയ്യാറെടുപ്പുകളുണ്ട്. ഇന്ന് രാവിലെ 2 ക്യാമ്പുകൾ കൂടി ആലുവയിൽ തുറന്നു. മാത്രമല്ല, കൂടുതൽ ക്യാമ്പുകൾ, അതിനുള്ള സജ്ജീകരണങ്ങൾ, ഫയർഫോഴ്സ് എല്ലാവരും ഏത് സാഹചര്യവും നേരിടുന്നുള്ള സർവ്വ സജ്ജീകരണങ്ങളോടും കൂടി നിൽക്കുന്നുണ്ട്. പക്ഷെ എന്നാൽ പോലും ആളുകളുടെ ആശങ്ക ഒഴിയുന്നില്ല. എല്ലാവരും വീട്ടിൽ നിന്ന് പോയി. പലർക്കും ഇത് ജീവിതത്തിലെ ആദ്യത്തെ ഒരു അനുഭവം തന്നെയാണ് പലർക്കും ഉള്ളത്. പുതുതായി വീട് നിർമ്മിച്ച് താമസിക്കാൻ എത്തിയവരെല്ലാവരും തന്നെ, ചിലരാരും വീട്ടിൽ നിന്ന് ഒഴിഞ്ഞു പോകാതെ വീടിന്റെ മുകൾ വശത്തും മുകൾ ഭാഗത്തും മറ്റും അഭയം തേടിയിരിക്കുകയാണ്. പക്ഷെ ഇവരെല്ലാം ഈ വെള്ളം ഇതുപോലെ ജലനിരപ്പ് ക്രമാതീതമായി ഉയരുകയാണെങ്കിൽ അവിടെ നിന്നുമെല്ലാം തന്നെ ആളുകളെ മാറ്റി പാർപ്പിക്കേണ്ടി വരും. മറ്റൊരു കാര്യം, എറണാകുളം ജില്ലയിൽ ഈ നഗരത്തിലേക്ക്, കൊച്ചി നഗരത്തിലെ ജലവിതരണം ഇപ്പോൾ ഏകദേശം പൂർണ്ണം സ്തംഭിച്ച ഒരു അവസ്ഥയിൽ തന്നെയാണ്. ആലുവയിൽ നിന്നുള്ള പമ്പിംഗ് നിർത്തിവെച്ചിരിക്കുന്നു. അതുപോലെ തന്നെ മൂവാറ്റുപുഴ ഭാഗത്തു നിന്നുമെല്ലാമുള്ള പെരിയാറിന്റെ തീരത്തുള്ള പമ്പിംഗ് സ്റ്റേഷനുകളുടെ പ്രവർത്തനം നിർത്തിവെച്ചിരിക്കുന്നു. ഈ ചിത്രം നൽകിയത് പലയിടത്തും ജലനിരപ്പ് ഉയർന്നതുകൊണ്ടുള്ള പ്രശ്നങ്ങൾ ഇപ്പോഴും ആരംഭിച്ചിരിക്കുന്നു.